നമ്മളുടെ ഡേ 7 ആണ് ട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് എന്തൊക്കെ ചെയ്യാനുള്ളത് നോക്കാം. ഇന്ന് നമ്മൾ ഒരുപാട് ചെടികൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് കാണണ്ടേ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കവർ നിറച്ചാട്ടോ ചെടികൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണ് കാണിച്ചു തരാം. ഈ ഒരു കവറിലാട്ടോ നമ്മൾ ഇന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇത് നമ്മളുടെ ഒരു അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടികളാണ്. അപ്പം ആദ്യം നമ്മൾ കാണിക്കുന്നത് റോസ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് കളറാണ്. ആ അത് റോസ് തന്നെ. റോസും വൈറ്റും റോസും റെഡും. റെഡും ആ ഓക്കെ. പിന്നെ താഴെ നമ്മളതിൽ പിങ്ക് നല്ല ഡാർക്കിഷ് പിങ്ക് റോസ് ഉണ്ട്. അപ്പം അതും കൂടെ നമുക്ക് കളക്ട് ചെയ്തിട്ട് കുഴിച്ചിടണം കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ ചീരാമുളക് കേട്ടോ. ചീരാമുളകിൻ്റെ ഒരു ഫാനാണ് കേട്ടോ ഞാൻ. അതേപോലെ ഇന്നെപ്പോലെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചീരാമുളകിൻ്റെ തൈ ഉണ്ട്. പിന്നെ ഇത് ഫ്ലാഷൻ ഫ്രൂട്ടിൻ്റെ തൈയാണ് കേട്ടോ. ഈ ഫ്ലാഷൻ ഫ്രൂട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് പടർത്തണം എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ വളർന്നു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കണം. പിന്നെ ഇത് ചാമ്പക്കൻ്റെ തൈയാണ് കേട്ടോ. നമ്മൾ ഇത് റെഡല്ലേ, റെഡ് ചാമ്പക്കൻ്റെ തൈയാണ്. അങ്ങനെ വൈറ്റും ഉണ്ട്, പക്ഷെ ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത് റെഡാണ്. പിന്നെ കുറേ ചെടികളാട്ടോ നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. കുറേ ഫ്ലവർ ഉള്ളതും പിന്നെ കുറച്ച് എന്താ പറയുക ലീഫിൽ തന്നെ കുറച്ച് വെറൈറ്റി ആയിട്ട് വരുന്നതും. ഇത് നമ്മൾ മണി പ്ലാന്റിൻ്റെ ഒരു വേർഷനാട്ടോ. മണി പ്ലാന്റ് ആകുമ്പോൾ പിന്നെ നമുക്ക് നല്ല സുഖമാണല്ലോ, വെള്ളത്തിലൊക്കെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇതാ ഇതേപോലെ നല്ല പിങ്കായിട്ടുള്ള ഒരു മുട്ടൊക്കെ വരുന്ന നല്ല രീതിയിലുള്ളൊരു ഫ്ലവർ വരുന്നത്. പിന്നെ അതാ ഇത് ഇതിൻ്റെ വേറൊരു കളറ്, ഒരു റെഡ് കളറ് നമ്മളെ താഴെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒന്ന് പേര് എനിക്കറിയില്ല, അതാണ് ഞാൻ അതൊന്നും പറയാത്തത്. പിന്നെ ഇതും അതേപോലെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ താഴെ പടർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കണ്ടിട്ട് നല്ല വേരോടുകൂടി തന്നെ ആയതുകൊണ്ട് അത് പെട്ടെന്ന് പിടിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ ഇതാ ഇതുണ്ട്, ഒരു വെറൈറ്റി ലീഫ്. പിന്നെ ഇത് കുറച്ചുകൂടെ എന്താ പറയുക നമ്മൾ വിചാരിക്കുന്ന ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചെടിയാണ്. പിന്നെ ഇതാ ഇത് ഇതെന്താ പേരക്കാണോ, പേരക്കാണോ എന്നറിയില്ല കേട്ടോ ഗൈസ്. അങ്ങനെ ഒരു അതിൻ്റെ ഒക്കെ ഒരു ഷേപ്പ് തോന്നുന്ന ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതും ഇതൊക്കെ താഴെ നമുക്ക് തന്നെ നല്ല ഡീറ്റെയിൽ ആയിട്ട് ചട്ടിയിൽ നമ്മൾ പടർത്തിയിട്ടുണ്ട്. അപ്പം ആ അതിൻ്റെ വേറൊരു ഷെയ്ഡാണ്. ഇനി താഴെ നിന്നും നമുക്ക് കുറേ ചെടികൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലവർ ഉണ്ടാവുന്ന ആ ഇത് നമുക്ക് അതേപോലെ നമ്മളതിൽ ചെറിയൊരു കൊട്ട ഒക്കെ ഉണ്ടല്ലോ അതിലൊക്കെ നമുക്ക് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ആ രീതിയിലുള്ളതാണ്. പിന്നെ ഇതാ ഒരു ഇതിൻ്റെ ഫ്ലവർ ഇമൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒന്നുമൽ ചെറിയൊരു ഫ്ലവറായിട്ട് വരുന്നത്. പിന്നെ ഗൈസ് നമ്മൾ ഇതാ കുറച്ച് നമ്മളെ ചേമ്പിൻ്റെ ഷേപ്പിൽ വരുന്ന ഒരു ചെടി ഉണ്ട്. പിന്നെ ഇതാ വേറെ ഇതൊക്കെ ഒരേ ഓരോരോ ഫ്ലവർ ഉണ്ടാവുന്ന ടൈപ്പായിട്ട്. ഇത് നമ്മൾ ഇങ്ങനത്തെ വേറൊരു സംഭവമാണ് നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്ന് കുഴിച്ചിട്ടത്. ഇത് അങ്ങനെ അതേപോലെ തന്നെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വൈറ്റ് ഫ്ലവറായിട്ട് ഉണ്ടാവുക, കുറേ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഫ്ലവറാണ്. പിന്നെ ഇതാ അടിയിൽ പിങ്ക് കളറും, അല്ല സോറി ടോപ്പിൽ പിങ്ക് കളറും അതേപോലെ തന്നെ അടിയിൽ ഗ്രീൻ കളറും. നല്ല വെറൈറ്റി അല്ലേ അല്ലേ. ഇതിൻ്റെ വേറൊരു ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതെന്താ പോത്തോസോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു അതിൻ്റെ നെയിം വരുന്നത്. പിന്നെ നമ്മളെ ടേർട്ടിൽ വൈൻ ഉണ്ട്, അത് നമുക്ക് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മളെ മണി പ്ലാന്റിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് അറിയുന്ന രീതിയിലാട്ടോ ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത്, കാരണം അതിന് ശരിക്കുള്ള നെയിം കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ നമുക്ക് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ലീഫ് വരുന്ന കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മളെ ഗാർഡൻ നമുക്ക് എന്തായാലും നല്ല ലെവലാക്കി മാറ്റണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് നമ്മളെ അതേപോലെ തന്നെ വെള്ളത്തിലൊക്കെ വളരുന്ന ഒരു ഇതാണ് ലക്കി പ്ലാന്റിൻ്റെ ഒരു വേർഷൻ. പിന്നെ ഇതാ ഇത് നമ്മളുടെ തെങ്ങിൻ്റെ ഒരു തൈ പോലെയുള്ളൊരു ടൈപ്പാട്ടോ, പൂവിടുന്ന ചെടിയാണ്. പിന്നെ ഇതാ നമ്മൾ കണ്ട മറ്റേ പോത്തോസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേറൊരു ഷെയ്ഡ്. ഇത് നമ്മളെ മാസം മാറി കേട്ടോ, മാസം മാറിൻ്റെ ഒരു ഇതാന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഇത് നല്ല ഭംഗിയുള്ളൊരു ഒരു എന്താ പറയുക കുറച്ച് കാഷ്വലായിട്ട് തോന്നുന്ന ഒരു ചെടി കേട്ടോ. നല്ല ലീഫൊക്കെ ആയിട്ട് നമ്മളെ ഫ്രണ്ടിൽ കാണുമ്പോൾ ഒരു ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ അങ്ങനെ ഉണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ, പക്ഷെ അത് ബ്ലറാവുന്നുണ്ട് ഇങ്ങനെ ആയിട്ടുള്ളത്. ഒരുപാട് ചെടികളുണ്ട് കേട്ടോ കൊണ്ടുപോകുന്നത്. ഇതൊക്കെ അതാ നല്ല രസമുണ്ട് കാണാൻ, ഇതിൻ്റെ ഒക്കെ ഒരു ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നത്. പിന്നെ ഇതാ നമ്മളെ മറ്റേൻ്റെ തന്നെ വേറൊരു ലീഫ്, ആ മറ്റേൻ്റെ അല്ലല്ലേ
നമ്മൾ അതിൻ്റെ അല്ല വേറൊരു നല്ല പുള്ളി പുള്ളിയായിട്ടുള്ളൊരു ലീഫ് വരുന്നത്. പിന്നെ ഇതാ ഇതും അതേപോലെ ഇതൊക്കെ ചെറിയ ചട്ടിയിൽ നല്ല ക്യൂട്ടായിട്ടുണ്ടാവും കേട്ടോ, വളർന്നു വരുമ്പം നല്ല ഭംഗി ഉണ്ടാവും. പിന്നെ ഇതാ ഇതാണ് നമ്മളെ മാസമാറീൻ്റെ ഒരു കളറെന്ന് തോന്നുന്നു. പിന്നെ ഈ ചെടിയുണ്ട്, ഇതൊക്കെ ഞാൻ നടുവട്ടത്തും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നടുവട്ടത്തും ഞാൻ എന്താ പറയുക ബാൽക്കണിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ബാൽക്കണി ഒരു മേക്ക് ഓവർ എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ലീഫിൽ വരുന്ന ഒരുപാട് ചെടികളാണുള്ളത്. അപ്പോൾ ഭയങ്കര സന്തോഷം, നമുക്ക് ഇത്രയും ചെടികൾ കളക്ട് ചെയ്തെടുക്കാൻ പറ്റിയിൽ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പം ഇതൊക്കെ ഇനി നമുക്കൊന്ന് സെറ്റാക്കി എടുത്ത് നമ്മളെ ഗാർഡൻ ഒന്ന് വേറെ ലെവലിലാക്കി മാറ്റണം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന വേണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.